ഇവിടെ എല്ലാം നോക്കിയത് പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ ഇന്നലെ ഒന്നാമത്തെ ചാപ്റ്റർ കഴിഞ്ഞല്ലേ? ഇനിയിപ്പോ അതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ ചെയ്യാനുള്ളതിന്? അതെ പ്രഭുജി, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ടല്ലേ? അല്ലേ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ഒന്ന് നോക്കി വന്നിട്ടില്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് അടക്കാം. അത് ഇന്ന് കുറച്ച് പേര് കുറവുണ്ടല്ലോ. ഇന്നലെ ഉണ്ടായിരുന്നല്ലായിരുന്നു, 19 പേരായില്ല ഇന്നലെ. പൊങ്കാലയ്ക്ക് പോകുന്നു പറഞ്ഞിരുന്നല്ലോ. പൊങ്കാലയ്ക്ക് പോയി അല്ലേ? ശരി ശരി ശരി. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം തം ചാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ഗുരുദേവ് നിത്യാനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ചെയ്യും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളെ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ് ഒന്ന് മ്യൂട്ട് ചെയ്തോട്ടെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ആരാ ആൻസർ പറയുന്നുണ്ട്? ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? ഓക്കെ മാതാജി പറഞ്ഞോളൂ. പരിശുദ്ധ സേവനത്തിന്റെ സവിശേഷ ഗുണങ്ങൾ.
ശ്രീമദ് ഭാഗവതത്തിൽ 3:29, 12-13 ശ്ലോകങ്ങളിൽ കപിലദേവൻ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശങ്ങൾ എന്തെല്ലാം? എന്തെല്ലാം ഉപദേശങ്ങള്? ഭൗതികാഭിലാഷങ്ങളിലോ ദാർശനികമായ ഊഹാപോഹങ്ങളിലോ താല്പര്യമില്ലാത്ത എന്റെ ശുദ്ധഭക്തന്മാർ അവരുടെ മനസ്സ് എന്റെ സേവനത്തിൽ മാത്രം നിരതമായിരിക്കുന്നത് കൊണ്ട് ഈ സേവനത്തിനുള്ള അവസരമൊഴികെ മറ്റൊന്നും എന്നോട് ആവശ്യപ്പെടുന്നതിൽ താല്പര്യമില്ല. എന്നോടൊപ്പം എന്റെ ധാമത്തിൽ കഴിയാനുള്ള അനുവാദത്തിന് പോലും അവർ അപേക്ഷിക്കുന്നില്ല. ഒരു സെക്കൻഡ്, നമ്മള് അത് നമ്മളെ ഫസ്റ്റ് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് അല്ലേ? അതായത് അവരോട് പറയുന്നത് ഭക്തി സ്വാർത്ഥതയില്ലാതെയും ഭൗതിക ആഗ്രഹങ്ങളില്ലാതെയും ഉപദേശങ്ങൾ അത് തന്നെയാണോ സാർ പ്രഭുജി? അത് തന്നെയാണ് ശ്രീ കപിലദേവിക്ക് അമ്മയ്ക്ക് നൽകുന്ന ഉപദേശങ്ങൾ കൂട്ടത്തിൽ പരിശുദ്ധ ഭക്തി സവിശേഷ ലക്ഷണത്തെ കുറിച്ച് ഇപ്രകാരം പറയുന്നു. ഭൗതിക ലാഭങ്ങളെയോ ദാർശനിക ഉപഭാവങ്ങളോ താല്പര്യമില്ലാത്ത എന്റെ ശുദ്ധ ഭക്തൻ അവരുടെ മനസ്സ് എന്റെ സേവനത്തിൽ മാത്രം നിരന്തരായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ സേവനത്തിൽ അവസരം ഒഴികെ മറ്റൊന്നും എന്നോട് ആവശ്യപ്പെടുന്ന താല്പര്യമില്ല. എന്നോട് എന്റെ ധാമത്തിൽ കഴിയാനുള്ള അനുവാദത്തിന് പോലും അവർ അപേക്ഷിക്കുന്നില്ല. ഫസ്റ്റ് പാരഗ്രാഫ് അത് ഇത്രേ ഉള്ളൂ. ഷോർട്ടായിട്ട് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, ഇത്രയെങ്കിലും നമ്മുടെ മൈൻഡിൽ ഓർമ്മ വയ്ക്കുക, അല്ലെങ്കിൽ ഇത്രയെങ്കിലും നോട്ട് ചെയ്യുക. ഏതാണ്? അവരൊന്നും ആഗ്രഹിക്കുന്നില്ല. അതാണ് അതിന്റെ കാര്യം. അവരൊന്നും ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ സേവനം ഒഴികെ വേറൊന്നും ഇവര് ആഗ്രഹിക്കുന്നില്ല. അതാണ് അതിന്റെ സാരാംശം. അപ്പൊ ഇത്ര എഴുതിയില്ലെങ്കിൽ ഇങ്ങനെ ഷോർട്ടായിട്ട് എഴുതാ. ആ ഭക്തന്മാര്, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് ഭക്തിയുത സേവനം ഒഴികെ വേറെ ഒന്നും ആഗ്രഹിക്കില്ല. അതാണ് അതിന്റെ ആൻസർ. പിന്നെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എഴുതുമ്പോ അതിൽ എഴുതിയിട്ടുണ്ടെന്ന് മാത്രം. ഓക്കെ, അടുത്തത് 5 തരം മുക്തി: സായുജ്യം, സാരൂപ്യം, സാമീപ്യം, സാലോക്യം, സാഷ്ട്യം. അപ്പൊ അത് 5 തരം മുക്തിയാണ് പറയുന്നത്. സാരൂപ്യം, സാമീപ്യം, സായുജ്യം, സാലോക്യം, സാഷ്ട്യം. 5 തരം മുക്തി. അതിലെ ഭഗവാനിൽ ലയിക്കുക, അതാണ് സായുജ്യ മുക്തി. ഭഗവാന്റെ രൂപത്തിലാകുക, സാരൂപ്യം. ഭഗവാന്റെ ധാമത്തിൽ കഴിയുക, സാലോക്യം. പിന്നെ സാമീപ്യം, പിന്നെ സന്തത സഹചാരിയാവുക, സാമീപ്യം. ധാമത്തിൽ കഴിയുക എന്ന് പറയുമ്പോ സാലോക്യം. പിന്നെന്താണ്? അദ്ദേഹത്തിനോടൊപ്പം സർവ സമൃദ്ധികൾ അനുഭവിച്ചെന്ന് വരുമ്പോ സാഷ്ട്യം. അങ്ങനെ 5 തരം മുക്തികള്. അപ്പൊ സായുജ്യമുക്തി, സാരൂപ്യമുക്തി, സാമീപ്യമുക്തി, സാലോക്യമുക്തി, പിന്നെ സാഷ്ട്യം. 5 തരം മുക്തികൾ. ഭഗവാനിൽ ലയിക്കുക, ഭഗവാന്റെ രൂപത്തിലാകുക, ഭഗവദ്ധാമത്തിൽ കഴിയുക, ഭഗവാന്റെ സന്തത സഹചാരിയാകുക, അദ്ദേഹത്തോടൊപ്പം സർവ്വ സമൃദ്ധികളും അനുഭവിച്ചു കഴിയുക. ഇത് തന്നെ ആഗ്രഹിക്കാത്ത വ്യക്തിയാണ് മുന്ന് പറഞ്ഞതുപോലെ തന്നെ ഭക്തർ, പരിശുദ്ധ ഭക്തർ എന്ന് പറയുന്നത്. പരിശുദ്ധ ഭക്തരുടെ ഉദാഹരണമാണ് അത് പറയുന്നത്. ഈ മുക്തിപരം, ഈ 5 തരം മുക്തി പോലും അവർ ആഗ്രഹിക്കുന്നില്ല, ഭഗവത് സേവനം മാത്രം അവർ ആഗ്രഹിക്കുന്നുള്ളൂ. അതാണ് കപിലദേവൻ തന്റെ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശം. ശരിക്കും പരിശുദ്ധ ഭക്തൻ എന്താണെന്ന് ഭാഗവതത്തില് പറഞ്ഞു കൊടുക്കാണ്. അടുത്തത് ഒരു സെക്കൻഡ്, ക്ലിയർ ആയ? ഇതിൽ വല്ല സംശയങ്ങളുണ്ടോ? 1-ലും 2-ലും ചോദ്യത്തില് ആരെങ്കിലും? ഇല്ല പ്രഭുജി, ക്ലിയർ ആണ് അല്ലേ? ഓക്കെ, അടുത്തത് പറഞ്ഞോളൂ. ഭക്തിയുത സേവനത്തിന്റെ 6 സവിശേഷതകൾ: ക്ലേശാഗ്നി, ശുഭത, സാന്ദ്രാനന്ദ വിശേഷാത്മ, സുദുർലഭ, മോക്ഷ ലഘുഹൃദ്, ശ്രീകൃഷ്ണാകർഷണി. അത് 6 അതിന്റെ ഷോർട്ട് ഫോം ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഒന്ന് ക്ലേശാഗ്നി, ശുഭത, സാന്ദ്രാന വിശേഷാത്മക, സുദുർലഭ, മോക്ഷ ലഘുഹൃദ്, ശ്രീകൃഷ്ണ ആകർഷണി. ഇങ്ങനെ 6 തരം ഭക്തിയുത സേവനങ്ങൾ ഉണ്ടെന്ന് പറയാണ്. അപ്പൊ അതില് അതിന്റെ 6 ലക്ഷണങ്ങൾ അല്ലെ? ഇനി ഓരോന്നോരോന്ന് പറയാം. ക്ലേശാഗ്നി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുത സേവനം എല്ലാ ക്ലേശങ്ങളും ഒഴിവാക്കുന്നു. എല്ലാ തരത്തിലുമുള്ള രത്നകുമാരി മാതാജി പറയും. എല്ലാവരും പറയുമ്പോ ഡിസ്റ്റർബ്, ഒരാൾ പറയല്ലേ? ഓക്കെ, രത്നകുമാരി മാതാജി അല്ലേ വായിക്കേണ്ടത്? ഓക്കെ, ഒരാൾ പറയും, അല്ലെങ്കിൽ ശുദ്ധമായ ഭക്തി സേവനം എല്ലാ തരത്തിലുമുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും ഉടൻ മോചനം അരുളുന്നു. അതാണ് ക്ലേശാഗ്നി. ഓക്കെ.
അടുത്തത് പരിശുദ്ധ സേവനം. ഉം, അത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. ഉം, അത് ശുഭത. ഉം. അത് ഒരാളെ സ്വയം അതീന്ദ്രിയാനത്തിൽ എത്തിക്കുന്നു. അതാണ് സാന്ദ്രാനന്ദ വിശേഷാത്മ. ഉം. പരിശുദ്ധമായ ഭക്തി സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. അതാണ് സുദുർലഭം. ഉം. ശുദ്ധമായ ഭക്തി സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അതാണ് മോക്ഷ ലഘുഹൃദ്. ഉം. പരിശുദ്ധ ഭക്തി സേവനം മാത്രമാണ് കൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗം. അത് ശ്രീകൃഷ്ണാകർഷണി. ശ്രീകൃഷ്ണാഷ്ടമി. അപ്പൊ 6 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് ക്ലാസ് ആക്കി എന്ന് പറഞ്ഞാൽ ശുദ്ധമായ ഭക്തിയുദ്ധ സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും ഉടൻ മോചനം നൽകുന്നു. പരിശുദ്ധ ഭക്തി സേവനം അത് എല്ലാ മംഗളും തുടക്കമാണ്. അതാണ് ശുഭത. പിന്നെ ഒരാളെ സ്വയം അതീന്ദ്ര ആനന്ദത്തിൽ എത്തിക്കുന്നു. അതാണ് സാന്ദ്രാനന്ദ വിശേഷാത്മ. പരിശുദ്ധ ഭക്തിയുദ്ധ സേവനം വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. അതാണ് സുദുർലഭം. ശുദ്ധമായ ഭക്തി സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അതിന് മോക്ഷ ലഘുവാകൃത്. പരിശുദ്ധ ഭക്തിയുദ്ധ സേവനം മാത്രമാണ് കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഏകമാർഗം. അതാണ് കൃഷ്ണ ആകർഷണം. ഇങ്ങനെ 6 തരം സ്വഭാവങ്ങളാണ് ഉണ്ടെന്ന് പറയുന്നത്. ഹരേഷ്ണ, ഇത് ക്ലിയർ ആയ? ആരെങ്കിലും സംശയം ഉണ്ട് ഇതില്? ഓക്കെ, അടുത്തത് പഠിച്ചോളൂ. അടുത്തത് എല്ലാ പാപകർമ്മങ്ങൾക്കും പ്രേരകം എന്താണ്? അജ്ഞത. അജ്ഞത അല്ലെ? ഭഗവാനെ പറ്റി അറിവില്ലായ്മ, അല്ലെങ്കിൽ ഭഗവാനെ മറന്നു പോകുന്നത്. അതാണ് ശരിക്കും എല്ലാ പാപകർമ്മങ്ങൾക്കും ഉള്ള കാരണം. അറിവില്ലായ്മ, അവിദ്യ, അല്ലെങ്കിൽ അജ്ഞാനം, അല്ലെങ്കിൽ ഭഗവാനെ മറന്നു പോകുന്നത്. ഇതൊക്കെ എന്തായാലും നമുക്ക് എഴുതാം. ഓക്കെ, അടുത്തത് 2 തരം പാപകർമ്മങ്ങൾ ഏതെല്ലാം? വിശദമാക്കുക. 1 പാകമായതും 2 പാകമാകാത്തതും. 1 വർത്തമാനകാലം. 2 തരം പാപകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ 1 പാകമായതും പാകമാകാത്തതും. അത് പ്രാരബ്ധ, അപ്രാരബ്ധ, അങ്ങനെയായിട്ട് ജനറൽ ആയിട്ട് പറയും. അപ്പൊ ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് അനുഭവിക്കുന്നത്, ഒരെണ്ണം അനുഭവിക്കാനിരിക്കുന്നത്. ഇത്രേ ഉള്ളൂ. 2 തരം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കണം, ഇനി വരാൻ പോകണം. ഓക്കെ, അടുത്തത് ഇത്തരം പാപകർമ്മങ്ങൾക്ക് അറുതി വരുത്താൻ എന്തുകൊണ്ട് സാധിക്കും? കൃഷ്ണാവബോധം അല്ല, കൈക്കൊള്ളുക. അതിന്റെ ഇതില്ലേ, വിവരിക്കാനും കൂടെ പറഞ്ഞില്ലേ? പ്രാരബ്ധ അപ്രാരബ്ധം വിശദമാക്കുക എന്നുള്ളത് പറയാം. പ്രാരബ്ധ പറഞ്ഞില്ലേ? പ്രാരബ്ധ അപ്രാരബ്ധ അതല്ലേ പറഞ്ഞത്? ഇപ്പൊ നമ്മള് മാതാജി പറഞ്ഞത് തന്നെയല്ലേ? വർത്തമാനകാലത്തിൽ നാം അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് നിദാനമായവയാണ് പാകമായ പാപകർമ്മങ്ങൾ. അടുത്തത് ഇതുവരെ അനുഭവിക്കാത്തതും ഇനി അനുഭവിക്കുന്നതുമായ കഷ്ടപ്പാടുകൾക്ക് അടിസ്ഥാനമായി നമ്മിൽ നാം സംഭരിച്ചു വെച്ചിരിക്കുന്നവയാണ് പാകമാകാത്ത പാപകർമ്മങ്ങൾ. പാപകർമ്മം ഇപ്പൊ 2 എണ്ണം. 1 പാകമായിട്ടുള്ളത്, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 1 വരാനിരിക്കുന്നത്. അത് റെഡി ആയിട്ട് ഇരിക്കണം. എപ്പോ വരും നമുക്കറിയില്ല. അതിനെ വേറൊരു പേരിൽ പറയാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രാരാബ്ദം. മറ്റേത് അപ്രാരാബ്ദം. പ്രാരാബ്ധ കർമ്മങ്ങൾ നമ്മൾ പറയില്ല. അപ്രാരാബ്ധ കർമ്മം, പ്രാരാബ്ധ കർമ്മങ്ങൾ, അത്രേ ഉള്ളൂ. ഓക്കെ, അടുത്തത് ഇത്തരം പാപകർമ്മങ്ങൾക്ക് അറുതി വരുത്താൻ എന്തുകൊണ്ട് സാധിക്കും? കൃഷ്ണാവബോധം കൊണ്ട് ഇവയൊക്കെ അറുതി വരുത്താം. ഓക്കെ, കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭക്തിയുദ്ധ സേവനം, നാമജപം ഒക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയുദ്ധ സേവനം കൊണ്ട് നമുക്കിത് അറുതി വരുത്താൻ കഴിയും. ഭഗവത് സേവനം കൊണ്ട്. ഓക്കെ, അടുത്തത് ഭക്തിയുദ്ധ സേവനം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? ഭൗതിക പാപങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാകുന്നു, ശുദ്ധീകരിക്കപ്പെടുന്നു. അത് പറയണത് ഭൗതിക മാലിന്യങ്ങളെ മാറ്റാനുള്ള കഴിവ് ഭക്തിയുദ്ധ സേവനത്തിനുണ്ട്. അതാണ് പ്രത്യേകത. ഓക്കെ, വേറെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടായിരുന്നു? ഇങ്ങനെയാണ് എഴുതിയത്. കൃഷ്ണാവബോധം കൈക്കൊള്ളുകയാണെങ്കിൽ ഇവയ്ക്കൊക്കെ അറുതി വരുത്താം. അതന്നെ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ ഭക്തിയുദ്ധ സേവനം. അതാണ് നമ്മളെ മെയിൻ പോയിന്റ്. അതാണ് ഭക്തിയുദ്ധ സേവനം. അത് ചെയ്യുന്നതോടുകൂടി, ഭക്തിയുദ്ധ സേവനം ചെയ്യുന്നത് കൂടി നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ തരമായിട്ടുള്ള മാലിന്യങ്ങൾ മാറിക്കിട്ടും. അതാണ് എഴുതിയത്. അതിന് എഴുതണ്ട. ഭക്തിയുദ്ധ സേവനത്തിൽ എല്ലാതും വരും. ഓക്കെ, അടുത്തത് പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന 4 ഫലങ്ങൾ. ഫലപ്രാപ്തി എത്താത്തത്, വിത്തായിട്ട് കിടക്കുന്നത്, പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായത്.
മിക്കവാറും പാകമായത് അല്ലെ? ഒന്നുകൂടെ പറയാമോ? ഒന്നുകൂടെ പറയാമോ? പാപകർമ്മങ്ങൾ ഫലപ്രാപ്തിയിൽ എത്താത്തത്. എത്താത്തത് ഗുണങ്ങൾ എന്താണെന്നില്ലേ? ഒരാള് പറയും. മാതാജി പറഞ്ഞു. ഫലപ്രാപ്തിയിൽ എത്താത്തത്, ആ. വിത്തായിട്ട് കിടക്കുന്നത്, ആ. പാകമായി കഴിഞ്ഞത്, ആ. മിക്കവാറും പാകമായത്. താങ്ക് യു മാതാജി. ക്ലിയർ ആയില്ലേ? വേറെ ഒന്നും സംശയം ഉണ്ടായിരിക്കും? ഓക്കെ, അടുത്തത്. താൽക്കാലികമായി പാപഫലങ്ങൾ ഒഴിവാക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? ദൈവികമായ അനുഷ്ഠാനങ്ങൾ, ദാനധർമ്മങ്ങൾ, തപസ് എന്നിവ കൊണ്ടാണ് താൽക്കാലികമായി പാപഫലങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്നത്. ദാനം, തപസ് അല്ലെ? ദാനധർമ്മങ്ങൾ, ദൈവികമായ അനുഷ്ഠാനങ്ങൾ, ദാനധർമ്മങ്ങൾ, എന്താ പറഞ്ഞത്? തപസ്. ദൈവികമായ അനുഷ്ഠാനങ്ങൾ, ദാനധർമ്മങ്ങൾ, തപസ്. ദൈവികമായ അനുഷ്ഠാനങ്ങൾ, ദാനം, തപസ്. ദൈവികമായ അനുഷ്ഠാനങ്ങൾ, ദാനം, തപസ്, അതൊക്കെ താൽക്കാലികമായിട്ട് നമ്മുടെ പാപകർമ്മങ്ങൾ ഇല്ലായ്മ ചെയ്യും. പക്ഷെ അതിനൊരു ഉദാഹരണം പറയുന്നത് ആനര കഥീന് പറയുന്നു. ഓക്കെ, ഇതിൽ സംശയം ഉണ്ടാ? ക്ലിയർ ആയത്? പ്രഭുജി, വൈദികമായ അനുഷ്ഠാനങ്ങൾ കൂടി പറഞ്ഞോടെ? അത് മതി. വൈദികമായ അനുഷ്ഠാനം എന്ന് പറയുമ്പോൾ അതായി, അത് കറക്റ്റാ. വൈദികമായ അനുഷ്ഠാനങ്ങൾ, ദൈവികമായ അനുഷ്ഠാനങ്ങൾ എന്ന് പറയുമ്പോൾ വൈദികമായിട്ടുള്ള അനുഷ്ഠാനത്തെയാണ് നമ്മൾ ദൈവികമായിട്ട് അനുഷ്ഠാനം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന് ലോകത്തെ മുഴുവൻ ആകർഷിക്കാനും കൃഷ്ണാവബോധത്തിൽ ഓരോരുത്തർക്കും ആനന്ദം അനുഭവിക്കാനും കഴിയുന്നു. കൃഷ്ണബോധത്തില് ലോകത്തെ മുഴുവൻ ആകർഷിക്കാനും കൃഷ്ണാവബോധത്തിൽ ഓരോരുത്തർക്കും ആനന്ദം അനുഭവിക്കാനും കഴിയുന്നു. ലോകത്തെ മുഴുവനും ആകർഷിക്കാനും. എന്താ പറഞ്ഞേ? ലോകത്തെ മുഴുവനും ആകർഷിക്കാനും. ഒരു സെക്കൻഡ് എല്ലാവരും പറയല്ലേ? രാത്രിമുഖമാരി മാതാജി പറയുന്നുണ്ട്. മാതാജി പറയട്ടെ, ചോദിക്കുന്ന ആരാവരും പറയട്ടെ, അല്ലെങ്കിൽ സംശയങ്ങൾ വരും. ഓക്കെ, മാതാജി പറഞ്ഞു. കൃഷ്ണാവബോധത്തിൽ ഓരോരുത്തർക്കും ആനന്ദം അനുഭവിക്കാനും കഴിയുന്നു. രണ്ട് കാര്യം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആകർഷിക്കും, പിന്നെ എല്ലാവരും ആനന്ദിക്കും. പ്രഭുജി, ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളതെന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഭക്തിയുത സേവനത്തിനായുള്ള കൃഷ്ണാവബോധ പ്രസ്ഥാനം ലോകത്തിലേക്ക് വെച്ച് സമുന്നതമായ മനുഷ്യ സ്നേഹാധിഷ്ഠിത ക്ഷേമ പ്രവർത്തനമാണ്. ഇതിന് ലോകത്തിനെ മുഴുവൻ ആകർഷിക്കാനും കൃഷ്ണാവബോധത്തിൽ ഓരോരുത്തർക്കും ആനന്ദം അനുഭവിക്കാനും കഴിയും. മനുഷ്യവർഗത്തിന് പുറമെ വൃക്ഷലതാദികൾക്കും മൃഗങ്ങൾക്കും അവർ ആനന്ദം നൽകുന്നു. കൃഷ്ണാവബോധത്തിൽ മുഴുകി ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്ക് ദേവന്മാരുടെ സദ്ഗുണങ്ങൾ കൈവരുകയും ചെയ്യും. ശരിയാ മാതാജി. ഈ രണ്ട് പറഞ്ഞ പോയിന്റ് അതിലുണ്ട് ഓൾറെഡി. ഇപ്പൊ മെയിൻ ആയിട്ട് പറഞ്ഞു, ഒന്ന് എല്ലാവരും ആകർഷിക്കും, എല്ലാവർക്കും ആനന്ദം തരുന്നു. മാതാജി പറഞ്ഞു എഴുതിയ അതിലുണ്ട്. അപ്പൊ മെയിൻ രണ്ട് പോയിന്റ് ആണ് ഉള്ളത്. ബാക്കിയൊക്കെ നമുക്ക് എഴുതാം. നമുക്ക് പിന്നെ അഡീഷണൽ ആയിട്ട് എന്ത് വേണമെങ്കിലും എഴുതാം. പക്ഷെ ഈ രണ്ട് പോയിന്റ് അതിൽ വരണം. ഒന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും ആകർഷിക്കും, പിന്നെ എല്ലാവർക്കും ആനന്ദം ലഭിക്കും. മാതാജി അതിൽ എഴുതിയിട്ടുണ്ട് ആ പോയിന്റില്. ഓക്കെ, അടുത്തത് 3 തരം സുഖങ്ങൾ ഏതെല്ലാം? ഭൗതികാനന്ദത്തിൽ നിന്നും കിട്ടുന്ന സുഖം, ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. കൃഷ്ണാബോധത്തിൽ നിന്ന് ലഭിക്കുന്നത്, ബ്രഹ്മത്തിന് ഐക്യത്തിൽ നിന്നും കിട്ടുന്നത്, ഭൗതിക സുഖം. 3 തരം. ക്ലിയർ അല്ലേ? 3 തരം സുഖങ്ങള് 3 ടൈപ്പാണ്. അതായത് സയൻസും മാത്സും പോലെ. ഓക്കെ, അടുത്തത്
തന്ത്രശാസ്ത്രത്തിൽ ശിവൻ സതിയോട് പറയുന്നത് എന്താണ്? ഗോവിന്ദന്റെ പാദപത്മങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത് പരിശുദ്ധമായ കൃഷ്ണാബോധം നേടിയ ഒരാൾക്ക് ആ വ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നൽകാം. അതിനു പുറമെ ശുദ്ധഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദം അയാൾക്ക് നൽകാം. രണ്ട് കാര്യമാണ്. പാദപത്മങ്ങളില് ചെയ്യുമ്പോൾ എന്താണ് ആ വ്യക്തികൾക്ക് അവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണങ്ങളും നൽകും. പിന്നെ ശുദ്ധ ഭക്തം അനുഭവിക്കുന്ന പരമാനന്ദവും ലഭിക്കുന്നു. അതായത് നമ്മൾ പറയില്ലേ ബ്രഹ്മാനന്ദം അതും കിട്ടും, ഭഗവാന്റെ രണ്ടും കിട്ടും. അപ്പൊ അത് രണ്ടും കിട്ടുന്ന പറഞ്ഞ അപ്പൊ നമ്മള് ബ്രഹ്മത്തിന്റെ ഐക്യത്തിന് വേണ്ടിയോ ബ്രഹ്മാനന്ദത്തിന് വേണ്ടി പോകേണ്ട ആവശ്യമില്ല. കൃഷ്ണാവബോധത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതും ലഭിക്കും, ഇതും ലഭിക്കും. ഷോർട്ടസ്റ്റ് എങ്ങനെ പറഞ്ഞേ? രണ്ട് കാര്യം ലഭിക്കുന്ന എഴുതിയാൽ മതി. അതായത് അവ്യക്തിവാദികൾ ആഗ്രഹിക്കുന്ന പൂർണ്ണത പ്ലസ് പുറമെ ശുദ്ധഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദം. അവ്യക്തിവാദികൾ ആഗ്രഹിക്കുന്ന പൂർണ്ണതയും പരിശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും അവർക്ക് ലഭിക്കുന്നു. രണ്ടും കിട്ടും. ആർക്ക്? ഭക്തന്മാർക്ക്. ഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദം ഒന്നുകൂടി അതായിരുന്നു പ്രഭുജി. ഒന്ന് അവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്ന പൂർണ്ണത, അതായത് ഭഗവാന് രൂപമില്ല എന്ന് വിചാരിച്ചിട്ട് അവര് ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ആനന്ദമുണ്ട്. അതും ഒരു ഭക്തനെ സംബന്ധിച്ച് അതും കിട്ടും. പിന്നെ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ആ പരമാനന്ദവും ലഭിക്കും. അടുത്തത്, എന്തുകൊണ്ടാണ് മായാവാദി സന്യാസികൾ പലരും സാക്ഷാത്കാരത്തിന് അടുത്തെത്തിയിട്ടും രാഷ്ട്രീയമോ സാമൂഹികമോ ആയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്? അവർ ഉദ്ദേശിക്കുന്ന ആനന്ദം അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അതാണ് എഴുതേണ്ടത്. ആത്യന്തികമായ അതീന്ദ്രിയ സുഖാനുഭൂതി അവർക്ക് അവ്യക്തിഗത ബോധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. ഇതാണ് അതിന് കാരണം. അങ്ങനെ എഴുതിയത്. ആ സ്ലൈഡിലുള്ള പ്രസന്റേഷനിലേക്ക് ആത്യന്തികമായ അതീന്ദ്രിയമായ സുഖാനുഭൂതി, ഏറ്റവും ഉയർന്ന സുഖാനുഭൂതി അവർക്ക് കിട്ടുന്നില്ല. ആ പരമാനന്ദം ഭഗവാനായിട്ട് ബന്ധപ്പെടുമ്പോൾ കിട്ടുന്ന ആനന്ദം അവർക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് അവര് വീണ്ടും രാഷ്ട്രീയമായോ സാമൂഹികമായിട്ടുള്ള ക്ഷേമപ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടാൻ കാരണം. ആ പരമാനന്ദം അവർക്ക് ലഭിക്കാത്തത് കാരണമുണ്ട്. അത്യന്തികമായ അതീന്ദ്രിയ സുഖാനുഭൂതി അവർക്ക് അവ്യക്തിഗത ബോധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നതാണ് ഇതിന് കാരണം. ഓക്കെ, കുഴപ്പമില്ല. എട്ട് സിദ്ധികൾ. അടുത്തത്, ഒരു യഥാർത്ഥ യോഗിക്ക് നേടാവുന്ന 8 സിദ്ധികൾ ഏതെല്ലാം? 1 അണിമ, 2 മഹിമ, 3 ലഘിമ, 4 പ്രാപ്തി, 5 ഇഷിത, വശിത്വം, പ്രഗാമ്യം, കാമാവാസ. ഇതാ അതിൽ ചെറിയൊരു ഇതുണ്ട്, ഒന്നുകൂടെ ഞാൻ പറയാം. അണിമ എന്ന് പറയുമ്പോൾ ശരീരത്തെ എത്ര ചെറുതാക്കാനും അണുവിനേക്കാളും ചുരുങ്ങാനുള്ള കഴിവ്, അണിമ. പിന്നെ അടുത്തത് മഹിമ, ശരീരം എത്ര വലുതാക്കാനും വികസിപ്പിക്കാനുള്ള കഴിവ്. പിന്നെ ഗരിമ, ശരീരം അമിതമായി ഭാരം ഉളവാക്കാനുള്ള കഴിവ്, ഗരിമ. ലഘിമ, ശരീരം ഭാരം ഇല്ലാതാക്കാനുള്ള കഴിവ്, വായുവിനേക്കാൾ ഭാരം കുറയ്ക്കാനും പറക്കാനും സാധിക്കും, ലഘിമ. ശരീരം ഭാരം ഇല്ലാതാക്കാനുള്ള കഴിവ്. എഴുതി എത്ര വരെ സംശയമുണ്ട്? ഇത്രയും പറഞ്ഞതില്, 4 പറഞ്ഞതില്. പ്രഭുജി, ഹരേ കൃഷ്ണ. അണിമ, മഹിമ, ലഘിമ അല്ലേ? ലഘിമ, പ്രാപ്തി അല്ല. അണിമ, മഹിമ,
പ്രാപിച്ചാൽ. പക്ഷെ ബുക്കിൽ ലഘിമുണ്ട്, അത് ഗരിമയായിരിക്കും ചിലപ്പോൾ. അത് അങ്ങോട്ട് കണ്ട് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ വേറെ ബുക്കിൽ നിന്ന് നോട്ട് ചെയ്തിട്ടുള്ളതാണ്. അനിമ, മഹിമ, ഗരിമ, ലഘിമ. അനിമ എന്ന് പറയുമ്പോ ചെറുതാവാനുള്ള കഴിവ്, മഹിമ എന്ന് പറഞ്ഞ വലുതാവാനുള്ള കഴിവ്, ഗരിമ ഗരിമ എന്ന് പറയുമ്പോ ശരീരം ഭാരം ഉണ്ടാക്കാനുള്ള കഴിവ്, ലഘിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരം ഇല്ലാക്കാനുള്ള കഴിവ്, ഭാരം ഇല്ലാതെ വായുവിനേക്കാൾ ഭാരം കുറവാക്കാനുള്ള കഴിവ്. പിന്നെ അടുത്തതാണ് പ്രാപ്തി. ഒരിടത്ത് നിന്ന് ലോകത്ത് എവിടെയും എത്താൻ, ഇഷ്ടം എന്ത് നേടാൻ, പ്രാപ്തി. അതാണ് ഞാൻ പറഞ്ഞ കൈ നീട്ടിക്കഴിഞ്ഞാൽ അങ്ങ് തൊടാനുള്ള കഴിവ് എന്ന് പറഞ്ഞത്. ഒരിടത്ത് ലോകത്ത് എവിടെയും എത്താനുള്ള കഴിവ്. അടുത്തത് പ്രാക്യാമ്യം. എന്തും ആഗ്രഹിക്കാനും അത് പ്രാവർത്തികമാക്കാനുമുള്ള കഴിവ്. നമുക്ക് എന്ത് ആഗ്രഹിച്ചാലും അത് ലഭിക്കും. പ്രഭുജി ഈശ്വരത്തെയും വശിത്വവും ഇല്ലേ? അത് വരുന്നുണ്ട്. ആറാമത്തത് പ്രാക്യാമ്യം എഴുതാം. പ്രാക്യാമ്യത്തിൽ പറഞ്ഞത് എന്തും ആഗ്രഹിക്കാനും അത് പ്രാവർത്തികമാക്കാനുള്ള, നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും അത് ലഭിക്കും. നമുക്ക് അത്രയും പവർ കിട്ടും നമുക്ക് ഭഗവാൻ ഒഴിച്ച്. ആയുസ് വർദ്ധിപ്പിക്കാൻ കഴിയും, ജലത്തിൽ ജീവിക്കാൻ കഴിയും, അന്യ ശരീരങ്ങളിൽ പ്രവേശിക്കാൻ കഴിയും. ഇതൊക്കെ പ്രാക്യാമ്യത്തിന്റെ ഗുണങ്ങളാണ്. പ്രാക്യാമ്യം എന്നുള്ള സിദ്ധി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹിച്ചതൊക്കെ നമുക്ക് ലഭിക്കും. ആയുസ് വർദ്ധിപ്പിക്കണേ ആയുസ് വർദ്ധിക്കുക, ജലത്തിൽ ജീവിക്കണമെങ്കിൽ ജലത്തിൽ ജീവിക്കുക, അന്യ ശരീരത്തിൽ മറ്റുള്ള ശരീരത്തിൽ പ്രവേശിക്കാൻ നമുക്ക് സാധിക്കും. അതാണ് പ്രാക്യാമ്യം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ഈശിതം. പ്രകൃതി ശക്തികളുടെയും മൂല്യങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ്. എല്ലാത്തിനുമേലും ആധിപത്യം നേടാൻ സാധിക്കും. അത് ഞാൻ പറഞ്ഞത്, നമ്മൾ മഴ പെയ്യിക്കാനും മഴ പെയ്യിക്കാതിരിക്കാനും ഒക്കെ ഉള്ള കഴിവ് നമുക്ക് കിട്ടും. അതായത് പ്രകൃതിനെ തന്നെ നിയന്ത്രിക്കാനുള്ള ശക്തി ഈശിതം എന്ന സിദ്ധിയിൽ കൂടെ നമുക്ക് ലഭിക്കും. പ്രകൃതി ശക്തികളുടെയും മൂല്യങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ്, എല്ലാത്തിനുമേലും ആധിപത്യം നേടാൻ സാധിക്കും. അതാണ് ഈശിതം. പിന്നെ വശ്യതം. മറ്റുള്ളവരുടെയും അവരുടെ മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള കഴിവ്. ആരെ വേണേലും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും, അവരെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും. അതിനെയാണ് വശ്യതം എന്ന് പറയുന്നത്. ഞാൻ 8 കാര്യങ്ങൾ നോട്ട് ചെയ്യാം. കാമാവസായിയോ? അത് വേണ്ട, അത് സംശയത്തിൽ വരും. അത് ഇത്രയും 8 പോയിന്റ് നോട്ട് ചെയ്യാം. അത് കേൾക്കാറില്ല, ഇത്രയാ കേട്ടിട്ടുള്ളൂ ഇതുവരെ. 8 എണ്ണം കേട്ടോ. ഇതിൽ സംശയം ഉണ്ടോ? അത് സിദ്ധി 8 തരം സിദ്ധികള്. അനിമ, മഹിമ, ഗരിമ, ലഘിമ, കഴിഞ്ഞോ? വശിത്വം, പ്രാകാമ്യം. അടുത്തത് ഭക്തി സേവനം നടത്തുന്നയാൾക്ക് എന്തെല്ലാം ചവിട്ടിത്തെറിപ്പിക്കാൻ കഴിയും? മതബോധം, സാമ്പത്തിക പുരോഗതി, ഐന്ദ്രിയ സംതൃപ്തി, മോക്ഷം തരുന്ന മറ്റു സിദ്ധികളെ പോലും ചവിട്ടിത്തെറിപ്പിക്കാൻ കഴിയും. മതബോധം, സാമ്പത്തിക പുരോഗതി, ഐന്ദ്രിക സംതൃപ്തി, മോക്ഷം തരുന്ന മറ്റു സിദ്ധികളെ പോലും ചവിട്ടിത്തെറിപ്പിക്കാൻ കഴിയും. അതായത് 4 തരം കാര്യങ്ങൾ അല്ലെ. മെയിനായിട്ട് മുക്തി പോലും ചവിട്ടിത്തെറിപ്പിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? മുക്തി, സിദ്ധി, ഭൗതികത. ഈ 3 കാര്യമാണ് നമുക്കറിയണം. ഒന്ന് മുക്തി ഉണ്ട്, ഒന്ന് ഭുക്തി ഉണ്ട്, ഒന്ന് സിദ്ധി ഉണ്ട്. ഈ 3 കാര്യം ഭൗതികതയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള, അതാണ് ഇന്ദ്രിയമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്ലസ് മുക്തി എന്നുള്ള ലെവൽ. 5 തരം മുക്തികളുണ്ട്, അത് വേണ്ടാന്ന് വെക്കാം. 8 തരം സിദ്ധികളും അവർക്ക് വേണ്ടാന്ന് വെക്കാം. അതിന്റെ അപ്പുറമാണ് ഭക്തി എന്ന് പറഞ്ഞു തരാണ്. മുക്തിക്കും സിദ്ധിക്കും ഭുക്തിക്കും അപ്പുറമാണ് ഭക്തി എന്ന് പറഞ്ഞു തരുന്നതാണ് അത്. ഒന്നുകൂടെ പറഞ്ഞു തരണേ. അതായത് മതബോധം, സാമ്പത്തിക പുരോഗതി, ഐന്ദ്രിക സംതൃപ്തി, മോക്ഷം പോലും മറ്റു സിദ്ധികളെ പോലും
മോക്ഷം തരുന്ന മറ്റു സിദ്ധികളെ പോലും ചവിട്ടി തെറിപ്പിക്കാൻ കഴിയും. പ്രഭുജി ഷോർട്ടായിട്ട് പറഞ്ഞ എന്തായിരുന്നു ഒന്നും കൂടെ പറയാവോ? ഷോർട്ടായിട്ട് പറയുമ്പോൾ നമ്മൾ 3 കാര്യമാണ്. അതായത് ഭൗതികത, അതായത് ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള സുഖം പ്ലസ് അതാണ് ഭൗതികത അല്ലെ, ഇന്ദ്രിയം കൊണ്ട് സൂചിക്കുന്നത്. പിന്നെ നമ്മൾ മുക്തി, പിന്നെ ബുദ്ധി സിദ്ധി, സിദ്ധി. അതാണ് ഷോർട്ട്. ഭുക്തി, മുക്തി, സിദ്ധി. ഓക്കെ, അപ്പൊ നമ്മള് അത് ക്ലിയർ ആയില്ലേ? ആ പോയിന്റ്. അടുത്ത ഏതാണ് ക്വസ്റ്റ്യൻ? ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തനായ കൊലാവെജ ശ്രീധരന്റെ മനോഭാവം വ്യക്തമാക്കുന്ന സംഭവം വിശദമാക്കുക. ഒരു ഭക്തൻ ഉണ്ടായിരുന്നു, തീരെ ദരിദ്രൻ. വാഴയില കൊണ്ട് കുമ്പിൾ കുത്തി വിൽക്കുകയായിരുന്നു ജോലി. എന്നിട്ട് വരുമാനത്തിന്റെ പകുതിയും ഗംഗാപൂജയ്ക്ക് ചെലവഴിച്ചിരുന്നു. സമ്പത്ത് എത്ര വേണമെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും വേണ്ട, ഭൗതിക സമ്പത്ത് ആവശ്യമില്ലെന്ന് പറഞ്ഞ് ശ്രീധർ തിരസ്കരിച്ചു. അവിടുന്ന് എഴുതിയില്ല, എത്ര വേണമെങ്കിലും തൊട്ട് എഴുതിയിട്ടുള്ളൂ. എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് ചൈതന്യ പ്രഭു ഒരിക്കൽ പറഞ്ഞിട്ട് മനോഭാവം വ്യക്തമാക്കുക, സംഭവം വിശദമാക്കുക. ചൈതന്യ മഹാപ്രഭുവിനെ കൊലാവേജ ശ്രീധരൻ എന്ന് പറയാൻ അത് മുതൽ തന്നെ എഴുതിയിട്ടുണ്ട്. തന്നെ എന്തായിരുന്നു, വാഴയില കുമ്പിളുണ്ടാക്കി വിൽക്കുകയായിരുന്നു ജോലി. ചെറിയ വരുമാനമേ ഉണ്ടായിരുന്നുള്ളെങ്കിലും വരുമാനത്തിന്റെ പകുതിയും ഗംഗാപൂജയ്ക്ക് ചെലവഴിച്ചിരുന്നു. എത്ര സമ്പത്ത് വേണമെങ്കിലും തരാമെന്ന് ചൈതന്യ മഹാപ്രഭു ശിഷ്യനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഭൗതിക സമ്പത്ത് ആവശ്യമില്ലെന്ന് പറഞ്ഞു. ശ്രീധരൻ തിരസ്കരിച്ചു. പ്രഭുവിന്റെ പാതാരബിന്ദങ്ങളിൽ ഭക്തി മാത്രമേ വേണ്ടൂ എന്ന് പറഞ്ഞു. ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അത് കുറച്ച് കൂട്ടിയും കുറച്ചൊക്കെ എഴുതാൻ നമുക്ക് പ്രശ്നമുള്ളതല്ല. മെയിനായിട്ട് എത്ര വലിയ ദരിദ്രനാണെങ്കിലും ഭഗവാന്റെ സേവനത്തില് നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്നാണ് അതിന്റെ ഒരു ചുരുക്കം. ബുക്ക് ഇല്ലാത്തോണ്ട് എഴുതാൻ പറ്റുന്നില്ല പ്രഭുജി, ഒന്ന് ചുരുക്കി പറഞ്ഞു തരുമോ? ചുരുക്കി പറഞ്ഞു നാട്ടെ ഒന്ന് പറഞ്ഞു. അതായത് നമ്മൾ എഴുതേണ്ടത് ഇത്രേ ഉള്ളൂ, അതിൽ പറയേണ്ട പോയിന്റ് ഇത്രേ ഉള്ളൂ. അതായത് അദ്ദേഹം വലിയൊരു ഭക്തനായിരുന്നു. അപ്പോ പറഞ്ഞുതരാം. ഷോർട്ടായിട്ട് എന്ന് പറഞ്ഞാൽ അത് ഷോർട്ട് പോലെ എഴുതാൻ പറ്റില്ല, കുറച്ച് കൂടുതൽ എഴുതേണ്ടി വരും. കൊലവേജ ശ്രീചന്ദ്രൻ എന്ന് പറയുന്ന ഒരു മഹാഭക്തൻ ഉണ്ടായിരുന്നു. അത് ദരിദ്രനായിരുന്നു. അപ്പൊ അദ്ദേഹം വാഴയില കൊണ്ട് കുമ്പിൾ കൊത്തി വിൽക്കുകയായിരുന്നു ജോലി. കാര്യമായ വരുമാനം ഒന്നില്ല. എന്നിട്ട് വരുമാനത്തിന്റെ പകുതി ഗംഗാപൂജയ്ക്ക് ചെലവാക്കി. എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് ഒരിക്കൽ ചൈതന്യ മഹാപ്രഭു ശിഷ്യനോട് പറഞ്ഞത്. എന്നാൽ ഭൗതിക സമ്പത്ത് ആവശ്യമില്ലെന്ന് പറഞ്ഞ് ശ്രീധരൻ തിരസ്കരിച്ചേ ഉള്ളൂ. അപ്പൊ അതിന്റെ ചുരുക്കം നമ്മൾ ഷോർട്ടായിട്ട് എഴുതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ കുറച്ചെങ്കിലും ആത്മീയ കാര്യങ്ങൾ ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാം. അതാണ് അതിന്റെ ചുരുക്കം. അത്രയെങ്കിലും നമ്മൾ എഴുതാം. അതാണ് മനോഭാവം സംഭവം വിശദമാക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ സംഭവം എന്ന് പറഞ്ഞത് ഇത്രേ ഉള്ളൂ. നമ്മള് കൊണ്ടാവുന്ന രീതിയിൽ
നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ കുറച്ചെങ്കിലും നമ്മൾ ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാം. അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ. അപ്പൊ അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ ഞാൻ ഗംഗാമാതാവിന് ഇത്ര ചെയ്യുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും പ്രതീക്ഷിക്കുക. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ കാര്യം പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു അതില് സന്തോഷമായിട്ട് ചോദിക്കണം എന്താ വേണം. അപ്പൊ ഒന്നും വേണ്ടെന്നാ പറയുന്നത്. അതാണ് ഒരു ഭക്തൻ. ഭക്തൻ അങ്ങോട്ട് ചെയ്യാന്നല്ലാണ്ട് ഇങ്ങോട്ടൊന്നും വാങ്ങിക്കില്ല. അത് ചെയ്യുന്ന അത്ര ദരിദ്രനാണ്, എന്നിട്ടും അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ആ അവസ്ഥ, അതാണ് ഒരു പരിശുദ്ധ ഭക്തന്റെ അവസ്ഥ നമുക്ക് ചൂണ്ടിക്കാട്ടി തരാണ്. അപ്പൊ നിങ്ങൾ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ ഷോർട്ടായിട്ട് എഴുതുമ്പോ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഭക്തി സേവനം നമ്മൾ ചെയ്യുക. അതായത് സാമ്പത്തികമായിട്ടാണെങ്കിൽ എഴുതുമ്പോ മുഴുവൻ എഴുതണം. കഥ എഴുതണമെങ്കിൽ മുഴുവൻ എഴുതണം. ഹരേഷ് പ്രഭുജി, ആ ചോദ്യത്തിന് ഈ ആൻസർ തന്നെ എഴുതണ്ടേ? ആ സംഭവം അതിന് പറഞ്ഞ അതെ ചോദ്യത്തിന് എന്ന് പറയുമ്പോള് ഷോർട്ടായിട്ട് അത്രയെങ്കിലും എഴുതാം. നമ്മൾ ഇത്ര എഴുതണമെങ്കിൽ മുഴുവൻ എഴുതണം. അല്ലെ ഷോർട്ടായിട്ട് എഴുതുമ്പോ നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ കുറച്ചെങ്കിലും ഭക്തിയുത സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് ആ കഥയിലെ സാരം. മനോഭാവം വ്യക്തമാക്കുക പറയുന്നുള്ളൂ. അപ്പൊ അത് എഴുതിയാൽ മതിയല്ലോ. അതിന് പറഞ്ഞ ഇത്രയെങ്കിലും എഴുതാം. മുഴുവൻ എഴുതി കഴിഞ്ഞാൽ അത്ര നല്ലത്. നമുക്ക് ആ കഥ അറിഞ്ഞിരിക്കും. കഥ അറിഞ്ഞില്ലെങ്കിൽ നമ്മളെന്താ എഴുതേണ്ടത്? ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ കുറച്ചെങ്കിലും ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കും. ഒന്നും പ്രതീക്ഷിക്കാതെ, അങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ. അല്ലെങ്കിൽ നമ്മള് അതെ, 1 കോടി ഒരു ലോട്ടറി ടിക്കറ്റ് വാങ്ങിച്ചിട്ട് സമ്പത്തൊന്നും പ്രതീക്ഷിക്കാതെ ലോട്ടറി ടിക്കറ്റ് അടിച്ചു കഴിഞ്ഞാല് ഞാൻ ഭഗവാന് 1 കോടി ലോട്ടറി ടിക്കറ്റ് അടിച്ചു കഴിഞ്ഞാൽ 50 രൂപ ഭരണത്തിലിടാന്ന് പ്രാർത്ഥിക്കരുതെന്ന്. പകുതി അതാണ് സ്ഥിതി. അത് ശ്രദ്ധിക്കണം. അതാണ് പറഞ്ഞത്. അതാണ് അതിന്റെ സാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത ചോദ്യം. അടുത്ത നാരദ പഞ്ചതന്ത്രത്തിൽ ഭക്തിയുത സേവനത്തിൽ അല്പമെങ്കിലും പുരോഗമിച്ച വ്യക്തി എന്തെല്ലാം ആഗ്രഹിക്കുകയില്ല? മതാനുശാസനങ്ങളിൽ നിന്നോ ഐന്ദ്രിയ സംതൃപ്തിയിൽ നിന്നോ 5 തരം മുക്തിയിൽ നിന്നോ ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കുന്നില്ല. അതല്ലേ, അത് കഴിഞ്ഞല്ലേ? ഇപ്പൊ നടത്തല്ലേ നാരദ പഞ്ചതന്ത്രത്തിൽ? പതിനാറാമത്തെ ഒരു സെക്കൻഡ് ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ. പല്ലവരും അൺമ്യൂട്ട് ആയിരിക്കാം. പിന്നെ ഡിസ്റ്റർബ് ആവില്ല. രത്നകുമാരി മാതാജി അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു. നാരദ പഞ്ചതന്ത്രത്തിൽ ഭക്തിയുത സേവനത്തിൽ അല്പമെങ്കിലും പുരോഗമിച്ച വ്യക്തി എന്തെല്ലാം ആഗ്രഹിക്കുകയില്ല? മതാനുശാസനങ്ങളിൽ നിന്നോ ഐന്ദ്രിയ സംതൃപ്തിയിൽ നിന്നോ 5 തരം മുക്തിയിൽ നിന്നോ ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കുന്നില്ല. സാമ്പത്തിക പുരോഗതിയും കൂടെ. അടുത്തത് ചൈതന്യ ചരിതാമൃതം 16 ഒന്നുകൂടെ പറയാമോ? മതാനുശാസനങ്ങളിൽ നിന്നോ ഐന്ദ്രിയ സംതൃപ്തനിൽ നിന്നോ സാമ്പത്തിക പുരോഗതിയുണ്ട്. മുക്തിയിൽ നിന്നോ ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കുന്നില്ല. സാമ്പത്തിക പുരോഗതിയുണ്ട്. അതായത് മതാനുശാസനങ്ങൾ, സാമ്പത്തിക പുരോഗതി, ഐന്ദ്രിയ സംതൃപ്തനം, 5 തരം മുക്തി ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കുന്നില്ല. മതാനുശാസനം, സാമ്പത്തിക പുരോഗതി, ഐന്ദ്രിയ സംതൃപ്തനം, 5 തരം മുക്തി ഇത് ആഗ്രഹിക്കില്ല എന്നാ പറയുന്നത്. അത് സംഗതി അത് തന്നെ. ആയ ഒരു ഇത് ഓർമ്മ ഉണ്ടായമായിരുന്നു നമുക്ക്. മുക്തി സിദ്ധി. ഓക്കെ, അടുത്തത് ചൈതന്യ ചരിതാമൃതം അതിലില്ല 19:151 പറയുന്നത് എന്താണ്? പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവന് ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലെത്താൻ കഴിയും. മറ്റൊരു വഴിയുടെയും സാധ്യമല്ല.
ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നതാണ് പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാരുണ്യം കൊണ്ട് ഒരുവൻ ഭക്തി സേവനത്തിന് വിധാനത്തിൽ എത്താൻ കഴിയും, മറ്റൊരു വഴിയുടെയും സാധ്യമല്ല. അപ്പൊ ഭഗവാന്റെയും ഗുരുവിന്റെയും അനുഗ്രഹം ഉണ്ടായാലേ മാത്രമേ നമുക്ക് എന്താണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ എന്നാ പറഞ്ഞു തരുന്നത്. ഒരു സെക്കൻഡ്, ഞാൻ മ്യൂട്ട്, ആരോ ഇങ്ങനെ അൺമ്യൂട്ട് ചെയ്തിട്ട് ഒന്ന് ശ്രദ്ധിക്കാട്ടോ. അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. അടുത്തത് ഭക്തിയുത സേവനത്തിന്റെ അപൂർണതയെക്കുറിച്ച് തന്ത്രശാസ്ത്രത്തിൽ മഹാദേവൻ സതീദേവിയോട് പറയുന്നത് എന്ത്? വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ദർശകന് ഭൗതികമായ നൂലാൽമാലകളുടെ ഊരാക്കുടുക്കുകളിൽ നിന്ന് മോചനം നേടാനാകും. വേദപ്രോക്തങ്ങളായ തപോനുഷ്ഠാനങ്ങളിലൂടെ ധർമാചരണങ്ങളുടെയും വിധാനത്തിലേക്ക് ഉയരാൻ കഴിയും. അതിലൂടെ ഭൗതിക സുഖങ്ങൾ പരമാവധി നേടാനും കഴിയും. പക്ഷേ അവയൊന്നും ഭക്തിയുത സേവനത്തിനുള്ള അവസരം തരുന്നില്ല. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭ്യമാവുകയില്ല. അത് പറയുന്നത് ഷോർട്ടായിട്ട് പറയണെങ്കിൽ ഒരു ജ്ഞാനിയുടെ കാര്യമാണ് പറയുന്നത്. ജ്ഞാനിക്ക് എന്താണ് പല കാര്യങ്ങൾ അറിയാം, അതിന്റെ പലതരം ഗുണങ്ങൾ അനുഭവിക്കും. അതൊന്ന് വെച്ചിട്ട് ഭക്തി കിട്ടില്ല. ഭക്തിക്ക് ഭക്തി തന്നെ ചെയ്യണം. നമ്മൾ പറയില്ല തിയറി പഠിച്ചിട്ട് കാര്യമില്ല, പ്രാക്ടിക്കലി ചെയ്യണമെന്ന് പറഞ്ഞ പോലെ. അതാണ് വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകൾ അപഗ്രഥിക്കുന്ന ദാർശികനെ ഭൗതികമായ നൂലാമൂല ഉലാക്കുടക്കിൽ നിന്ന് മോചനം നേടാനാകും. വേദപ്രോക്തമായ തപാനുഷ്ഠാനങ്ങളിലൂടെ, ഇപ്പൊ വേദങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്, ധർമാചാരണങ്ങളെ വിധാനത്തിലേക്ക് ഉയരാൻ കഴിയും. അതിലൂടെ ഭൗതിക സുഖങ്ങൾ ഭൗതിക സുഖം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബ്രഹ്മലോകം വരെ ഭൗതിക സുഖമാണ്. അതിൽ പറഞ്ഞ ഭൗതിക സുഖം വരെ നേടാൻ കഴിയും. അവയൊന്നും ഭക്തിയുത സേവനത്തിന്റെ അവസരം തരുന്നില്ല. അപ്പൊ ഭൗതിക സുഖത്തിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ ഭൗതിക സുഖം തന്നെ ലഭിക്കുള്ളൂ. അതെന്താണ്, നമ്മൾ ചിന്തിക്കുന്ന ദേവലോകത്ത് കടന്നാലും സ്വർഗലോകത്ത് കടന്നാലും തപോലോകത്ത് കടന്നാലും ജനലോകത്ത് കടന്നാലും അപ്പൊ അതിനാഗ്രഹിച്ച് അതിന്റെ പിറകെ പോയി അതാ കിട്ടുള്ളൂ. ഭക്തി ആഗ്രഹിച്ചാൽ മാത്രമേ ഭക്തി കിട്ടുള്ളൂ എന്ന് പറയുക. ഷോർട്ടായിട്ട് എങ്ങനെ എഴുതണം? ഷോർട്ടായിട്ട് എഴുതുമ്പോ പറയാ നമ്മള് എന്താണ് ഒരു ജ്ഞാനിക്ക്, അതായത് അതാണ് പറഞ്ഞത് ആരാ ഇതാണ് വിജ്ഞാനത്തിന് വിവിധ അപഗ്രഹിക്കുന്ന ദാർശികനെ, ജ്ഞാനി അല്ലെങ്കിൽ ദാർശികനെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും. അതിനനുസരിച്ച് ആ വ്യക്തിക്ക് ഉയർച്ചയുണ്ടാവും. പക്ഷെ ഭക്തിയിലേക്ക് കടക്കാൻ കഴിയില്ല. പറഞ്ഞു എഴുതിയില്ല, എഴുതാൻ പറ്റിയില്ല. എല്ലാ കാര്യങ്ങളും എഴുതുമ്പോ ഇങ്ങനെ എഴുതാം നമുക്ക്. അതായത് ദാർശികനൻ അല്ലെങ്കിൽ ജ്ഞാനിക്ക് എല്ലാ കാര്യങ്ങളും, എല്ലാ ഭൗതിക സുഖങ്ങളും പരമാവധി നേടാൻ കഴിയും. പക്ഷെ ഭക്തിയുത സേവനത്തിന് അവസരം തരുന്നില്ല. ഓക്കെ, അടുത്തത് ശ്രീമദ് ഭാഗവതത്തിൽ 5:6-18 നാരദൻ യുധിഷ്ഠിരനോട് പറയുന്നത് എന്താണ്? രാജൻ, മുകുന്ദൻ എന്നുകൂടി പേരുള്ള ഭഗവാൻ കൃഷ്ണനാണ് പാണ്ഡവരുടെയും യദുക്കളുടെയും നിത്യ സംരക്ഷകൻ. അദ്ദേഹം തന്നെയാണ് അങ്ങയുടെ ആത്മഗുരു. ഒരിക്കലും കൂടി പറഞ്ഞുതരോ? രാജൻ, മുകുന്ദൻ എന്നുകൂടി പേരുള്ള, അത് മുഴുവൻ വേണ്ടേ പ്രഭുജി? നല്ലത് അതിൽ ഷോർട്ടിങ്ങിൽ എഴുതാം. അതെന്താണ്, നാരദൻ യുധിഷ്ഠിരനോട് പറയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കാണ്. അത്രയും വലിയ പരമ ദിവ്യോത്തമ പുരുഷനാണ് അങ്ങയെ കൂടെ അങ്ങയെ ഉപദേശിക്കുന്നതും അങ്ങയെ നിയന്ത്രിക്കുന്നതും അങ്ങയെ കൂടെ നടക്കുന്നൊക്കെ പറഞ്ഞു കൊടുക്കാണ് നാരദൻ. അപ്പൊ അതില് കുറെ കാര്യങ്ങൾ 3-4 പോയിന്റ്സെങ്കിലും എഴുതിയേക്കാം. രാജൻ, മുകുന്ദൻ എന്നുകൂടി പേരുള്ള ഭഗവാൻ കൃഷ്ണനാണ് പാണ്ഡവരുടെയും യദുക്കളുടെയും
ഋതുക്കളുടെയും നിത്യ സംരക്ഷകൻ. സംരക്ഷകൻ അദ്ദേഹം തന്നെയാണ് അങ്ങയുടെ ആത്മഗുരു. ഗുരു. എഴുതി മാതാജി. രേഷ്മ അതില് ഒരു പോയിന്റും കൂടെ കഴിഞ്ഞാൽ നല്ലതാണ്. ഇതില് എന്താ പറഞ്ഞ അങ്ങേക്ക് വേണ്ടി മറ്റേ അങ്ങേക്ക് സന്ദേശവാന് അങ്ങ് എത്ര ഭാഗ്യമാണ് അങ്ങേക്ക് വേണ്ടി ഒരു സെക്കൻഡ് മറ്റുള്ളവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തതാണിത് എന്നുകൂടെ എഴുതാം. സാധാരണ ജനങ്ങൾക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധീഷ്ണന് ലഭിച്ച പോലെ കിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് മറ്റുള്ളവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തതാണിത്. പരമദിവോത്തമ പുരുഷൻ പാണ്ഡവരെ കൂടെ അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെ കൂടെ എഴുതാം. എഴുതിയിട്ടുണ്ട്. അത് രാജൻ മുകുന്ദൻ എന്നൊരു പേരുള്ള ഭഗവാൻ കൃഷ്ണനാണ് പാണ്ഡവരുടെയും യദുക്കളുടെയും സംരക്ഷകൻ. അദ്ദേഹം തന്നെയാണ് അങ്ങയുടെ ഗുരുവും സർവ്വകാര്യത്തിലുള്ള ഉപദേശകനും. അങ്ങ് ആരാധിക്കുന്ന വലിയൊരു ദേവനും അദ്ദേഹമാണ്. സ്നേഹവാത്സല്യങ്ങളുടെ നിറവിടമാണ്. വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങളിൽ അങ്ങയെ നിയന്ത്രിക്കുന്നതും പലപ്പോഴും ഒരു സേവകനെ പോലെ അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. സന്ദേശവാഹകനായും പ്രവർത്തിക്കുന്നു. ഭഗവാൻ അങ്ങയ്ക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തതാണ്. അത്ര എഴുതിയാലും മുഴുവനാവുള്ളൂ. ഷോർട്ട് എഴുതണമെങ്കിൽ ഇത്രയെങ്കിലും എഴുതാം. 2-3 പോയിന്റ്സ് എഴുതിയിട്ട് ലാസ്റ്റ് ആ പോയിന്റിലേക്ക് കൊണ്ട് എത്തിക്കുക. അതായത് മറ്റുള്ളവർക്ക് പോലും സ്വപ്നം കാണാൻ കഴിയാത്തതാണ് ഇത് എന്ന് പറഞ്ഞു എഴുതാം. അതിലെല്ലാം ആയിട്ടുണ്ടാവും. രൂപഗോസ്വാമി ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദമുണ്ടല്ലോ, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുത സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്നും ലഭിക്കുന്നതിന് തുല്യമാകില്ല. എഴുതിയിട്ടുണ്ട് അല്ലെ? അതായത് ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴുള്ള ആനന്ദം. അതായത് നമ്മൾ പറഞ്ഞില്ലേ അല്ലെ, നമ്മൾ ആദ്യം ഭൗതിക സുഖം, അത് കഴിഞ്ഞിട്ട് ബ്രഹ്മമായിട്ട് ഐക്യം ലഭിക്കുന്ന സുഖം. ആ സുഖത്തെ കോടി കൊണ്ട് പെരുക്കാം. അപ്പൊ ആ കോടി കൊണ്ട് പെരുക്കഴിഞ്ഞാൽ കിട്ടുന്നത് അത് മഹാസാഗരത്തിന്റെ, ഭക്തിയുടെ മഹാസാഗരത്തിന്റെ ഒരു തുള്ളി പോലും ആവില്ല എന്നാണ് പറയുന്നത്. ഭൗതിക സുഖമല്ല, ബ്രഹ്മസുഖമാണ് പറയുന്നത്. ബ്രഹ്മാനന്ദം, ബ്രഹ്മമായി ഐക്യം ലഭിക്കുന്ന സുഖം. ഭൗതിക സുഖത്തിന് അത് ആ ഭാഗത്തേക്ക് തന്നെ വരില്ല. ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദമുണ്ടല്ലോ, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുത സേവനമാകുന്ന മഹാസാഗരത്തിന്റെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. അങ്ങനെ അതാണ് കറക്റ്റ്. ഷോർട്ടായിട്ട് എഴുതുമ്പോ ഇത് തന്നെ എഴുതിയുള്ളൂ. ബ്രഹ്മമായി ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദം അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുത സേവനമാകുന്ന മഹാസാഗരത്തിന്റെ പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുത സേവനമാകുന്ന മഹാസാഗരത്തിലെ സാഗരത്തിലെ ഒരു തുള്ളി ലഭിക്കുന്നതിന് തുല്യമാവില്ല. മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ല. ഓക്കെ, ഹരേ കൃഷ്ണ.
അടുത്തത് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുത സേവനത്തിന്റെ പ്രതീകം ആരാണ്? രാധാറാണി. ഷോർട്ടാണ്. ഓക്കെ. അടുത്തത് മദനമോഹനൻ എന്ന പദത്തിന്റെ അർത്ഥം. ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷണ ശക്തിയെ പരാജയപ്പെടുത്താൻ പോന്ന ആകർഷണത്വം. കൃഷ്ണൻ. 1000 കാമദേവനെ പോലും ആകർഷിക്കുന്നവൻ അല്ലേ? അതെ. 1000 കാമദേവന്മാരുടെ ആകർഷണ ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷണം അദ്ദേഹത്തിനുണ്ട് എന്നർത്ഥം. 1000 കാമദേവന്മാരുടെ ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷണ ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷണത്വം അദ്ദേഹത്തിനുണ്ട്. പരാജയപ്പെടുത്താൻ പോന്ന ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷണ ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷണത്വം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മദന മോഹനൻ എന്ന് പറയുന്നത്. അടുത്ത മദന മോഹന മോഹിനി. എന്തുകൊണ്ടാണ് രാധാറാണിയെ മദന മോഹന മോഹിനി എന്ന് വിളിക്കുന്നത്? കൃഷ്ണനെ പോലും ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നു, അതുകൊണ്ട് ഭക്തന്മാർ മദന മോഹന മോഹിനി എന്ന് വിളിക്കുന്നു. ഭഗവാനേക്കാളും ആകർഷകത്വം കൂടുതൽ രാധാറാണിക്കുണ്ട്. ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. കാമദേവനെ ആകർഷിക്കുന്ന മദനമോഹനനെ പോലും ആകർഷിക്കുവാൻ കഴിയുന്ന ആകർഷത്വം ഉള്ളതിനാൽ മദനമോഹന മോഹിനി എന്ന് രാധാറാണിയെ വിശേഷിപ്പിക്കുന്നു. ഓക്കെ, അത് ശരിയാണ്. അപ്പൊ കൃഷ്ണനെ പോലും ആകർഷിക്കാനുള്ള കഴിവ് രാധാറാണിക്കുണ്ട്, അതുകൊണ്ട് രാധാറാണിയെ മദനമോഹന മോഹിനി എന്ന് പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടായാലും കുഴപ്പമില്ല, അത് കാര്യം മനസ്സിലായില്ല നമുക്ക്. അടുത്തത് എന്തുകൊണ്ടാണ് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നത്? കൃഷ്ണന്റെ അന്തശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. രാധാറാണിയുടെ സംരക്ഷണത്തിലായതുകൊണ്ടും ഭഗവാന്റെ ദൈവിക പ്രകൃതിയുടെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ടുമാണ് ഭക്തിയുക്ത സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നത്. ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ അന്തശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഇതും കൂടെ ചേർത്തിട്ടുണ്ട് പ്രഭുജി. മാതാജി പറയുന്നുണ്ട്, പറയട്ടെ. കൃഷ്ണന്റെ അന്തശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. അങ്ങനെയാണ് എഴുതിയത്, അതാണ് എഴുതിയത്. ഇങ്ങനെ എഴുതിയ തെറ്റുണ്ടോ പ്രഭുജി? മഹാത്മാക്കളൊക്കെ ദേവി പ്രകൃതിയുടെ അന്തശക്തിയുടെ, അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിലാണ്. അങ്ങനെ കൃഷ്ണന്റെ അന്തശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ടാണ് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. അത് ശരി. അന്തശക്തി എന്ന് പറഞ്ഞ ഒരു പേരുണ്ടാവണം, അത്രേ ഉള്ളൂ. കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായുള്ള ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നത്. പിന്നെ അതെ, ഭാനുമാതാജി അല്ലേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നത്? മാതാജി, നമ്മള് ബുക്ക് വാങ്ങിക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പോ ഓർഡർ ചെയ്തിട്ടുണ്ട് പ്രഭുജി, ഇപ്പം കിട്ടും. ശരി ശരി മാതാജി, അറിയാം. അപ്പൊ പിന്നെ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് പ്രാക്ടിക്കൽ അല്ലല്ലോ. ഓക്കെ, ശരി ശരി. ഓക്കെ, അടുത്തത് പറഞ്ഞോളൂ. ശ്രീമദ് ഭാഗവതം 11, 14, 20 പ്രസ്താവിക്കുന്നത് എന്താണ്? പ്രിയപ്പെട്ട ഉദ്ധവ, ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തന്മാർ നടത്തുന്ന സേവനത്തിൽ നിന്നും എനിക്കുണ്ടാകുന്ന ആകർഷണം യോഗസാധനകളിൽ നിന്നോ ഊഹാപോഹങ്ങളിൽ നിന്നോ വേദാന്ത പഠനങ്ങളിൽ നിന്നോ കഠിനമായ തപോനുഷ്ഠാനങ്ങളിൽ നിന്നോ
ദാനധർമ്മങ്ങളിൽ നിന്നും ഉണ്ടാകുന്നില്ല. ഉം. ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനത്തെ പോലെ അവയൊന്നും ഭഗവാനെ ആകർഷിക്കുന്നില്ല. ഇതില് സേവനം short പോലെ ആയിട്ടുള്ള അവയൊന്നും ആകർഷിക്കുന്നില്ല. അപ്പൊ അത് ഷോർട്ടായിട്ട് പറയുമ്പോൾ ആ പ്രഭുജി ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ശരിയാണോ? അതായത് ഭഗവാൻ പറയുന്നു, ഞാൻ യോഗം, സാഖ്യം, ധർമ്മം, വേദപഠനം, തപസ്, യാഗം, ദാനം തുടങ്ങിയവ വശീകരിക്കപ്പെടുന്നില്ല. എന്നാൽ എന്റെ ഏകാന്ത ശുദ്ധ ഭക്തിയാൽ മാത്രം ഞാൻ പൂർണ്ണമായി വശീകരിക്കപ്പെടുന്നു. ശരിയാണ്. പക്ഷെ ഇതാണ് കുറച്ചും കൂടെ കറക്റ്റ്. നമ്മൾ കറക്റ്റ് ബുക്കിലൊക്കെ അതേ പോയിന്റ് തന്നെ എഴുതിയിട്ടുണ്ട്. അതെ, കാരണം ഭാഗവത വെച്ച് കഴിഞ്ഞാൽ ആയ പോയിന്റ് തന്നെ എഴുതാം. അതായത് യോഗ സാധന, അതേപോലെ തന്നെ എന്താ പറയുക, ദാർശനിക ഊഹാഭോഗങ്ങൾ, വേദാന്ത പഠനം, കഠിന തപാനുഷ്ഠാനങ്ങൾ, ദാനധർമ്മങ്ങൾ, ഇതൊന്നും ഭഗവാനെ കിട്ടില്ല. ദിവ്യമായ സ്നേഹത്തോടെ ഷോർട്ട് ഫോം അല്ലേ ഉണ്ട് പ്രഭുജി? ഇതൊക്കെ നല്ലത് തന്നെ. പക്ഷെ ഭഗവാനെ കിട്ടണമെങ്കിൽ ആ ദിവ്യമായ സ്നേഹം വേണം. ഷോർട്ടായിട്ട് എഴുതുമ്പോ പറയാ കഠിനമായ തപസ്, പിന്നെ ദാനധർമ്മങ്ങള്, വേദപഠനങ്ങള്, യോഗാസാധനകള്, ഇതുകൊണ്ട് ഭഗവാനെ കിട്ടില്ല. ഭഗവാനെ കിട്ടണമെങ്കിൽ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തി ചെയ്യണം. കഠിനമായ തപസ്, യോഗാസന, ദാനധർമ്മങ്ങള്, ധർമ്മം, വേദപഠനം, തപാനുഷ്ഠാനങ്ങള്, ഇവയൊക്കെ നല്ലത് തന്നെ. പക്ഷേ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. ദിവ്യമായ ഭക്തിയുത സേവനം ആണ് എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് എന്നാണ് പറയുന്നത്. അത്ര എഴുതിയാലും മതി. ദിവ്യമായ ഭക്തിയുടെ സേവനമാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. കൃഷ്ണ കഴിഞ്ഞില്ലേ? ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ? പറഞ്ഞ ക്വസ്റ്റ്യൻസിൽ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ? ക്വസ്റ്റ്യൻ ആൻസറിൽ ഭുക്തി എന്ന് പറയുന്ന ഭക്തിനെ കൊണ്ട് തന്നെയാണ് പ്രഭുജി? ഭുക്തി എന്ന് പറയുന്നുള്ള ഭുക്തി എന്ന് പറയുമ്പോൾ നമ്മള് ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ, ഇന്ദ്രിയമായിട്ടുള്ള സുഖങ്ങളെയാണ് ഭുക്തി എന്ന് പറയുന്നത്. മുക്തി എന്ന് പറയുമ്പോ ഇന്ദ്രിയങ്ങൾ സുഖങ്ങളല്ലാത്തത്, ആത്മീയതയിലേക്ക് അന്വേഷണം തുടങ്ങി, നമ്മൾ ഭൗതികത വിട്ടു, അത് നമ്മളെ മുക്തി. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയത അപ്പുറത്ത്, അതിന്റെ അൾട്ടിമേറ്റ് പോയിന്റ്, അതാണ് ഭക്തി. സിദ്ധി എന്ന് പറയുമ്പോ അതിന്റെ ഇടയ്ക്കുള്ള ഭാഗം, അതായത് ഭൗതികത വിട്ടു ആത്മീയതയിൽ തന്നെ വേറൊരു സെക്ഷൻ, സിദ്ധി ലഭിക്കും നമുക്ക്. അതാണ് ഇപ്പൊ നമ്മള് 8 തരം സിദ്ധികൾ നമുക്ക് ലഭിക്കുന്നവർ. അപ്പൊ അതിന്റെ നിയമങ്ങൾ വേറെ, അതിന്റെ പ്രാക്ടീസ് വേറെ, അതൊക്കെ വേറെ. ഭുക്തി ഒന്നുകൂടെ, സിദ്ധി, മുക്തി, പിന്നെ വേറെന്താ പറഞ്ഞ പ്രഭുജി? ഭുക്തി ഒന്നും കൂടെ പറയാം. ഭുക്തി എന്ന് പറഞ്ഞ ഭൗതിക സുഖം. ഓക്കെ, ഭൗതിക സുഖം ഭുക്തി. പിന്നെ മുക്തി, അതായത് ഭൗതികതയിൽ നിന്ന് മാറുന്നത്, അതാണ് മുക്തി. പിന്നെ സിദ്ധി, അതെല്ലാം അറിയാം അല്ലേ? ക്ലിയർ ആയില്ലേ? അതിൽ ഏറ്റവും അൾട്ടിമേറ്റ് ആണ് ഭക്തി. ആ ഭക്തി തന്നെ വീണ്ടും തിരിയും. ഫസ്റ്റ് ലെവൽ, സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് എത്തുന്നതാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ രാധാറാണിയുടെ അവസ്ഥയിൽ, അതാണ് അൾട്ടിമേറ്റ്. അപ്പൊ നമ്മള് ആരെ കാലടിപ്പാടുകളാണ് പിന്തുടരേണ്ടത്? ഭക്തിയിൽ ശരിക്കും ഗോപികന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. അവര് എന്താ ചെയ്യുന്നത്? ഭഗവാനും രാധാറാണിക്ക് വേണ്ടിയിട്ടുള്ള ഭഗവാനും രാധാറാണിയുള്ള ലീലകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, സഹായങ്ങൾ ചെയ്തുകൊണ്ടെടുക്കുക. അപ്പൊ ആ ഭക്തിയുത സേവനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളിൽ അവർ ചെയ്തുകൊണ്ട് അതിൽ നമ്മൾ പങ്കെടുക്കാൻ വേണ്ടി അവരെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ല, ഗോപികന്മാര് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ശരിക്കും നാമം ജപിക്കുമ്പോ ജപമാലയില് നമുക്ക് ഇതൊക്കെ കിട്ടുമ്പോ, ദീക്ഷയൊക്കെ എടുക്കുമ്പോ കിട്ടുമ്പോ വലിയ മാല കിട്ടും. അപ്പൊ ആ മാലയില് 8 മുത്ത് കഴിഞ്ഞിട്ട് ഒരു കെട്ടുണ്ടാവും.
അതാണ് അഷ്ടസഖികള്. അപ്പൊ അവരെ കാലടിപ്പാടുകൾ പിന്തുടരുന്നുള്ള ഒരു, ഇപ്പൊ നമ്മൾ സാധാരണ ജപമാലയിൽ ഉണ്ടാവില്ല 108 മുത്ത് ഉണ്ടാവുള്ളൂ. മറ്റേ 8 മുത്ത് കഴിഞ്ഞാൽ ഒരു വേറെ ഒരു കെട്ടുണ്ടാവും, അത് സെപ്പറേഷൻ ആണ്. അപ്പൊ അവരെ കാലടിപ്പാടുകൾ പിന്തുടരുക എന്നുള്ള ഒരു കൺസെപ്റ്റും കൂടെ അതിലുണ്ട്. 8 എന്താണ്? 8 അഷ്ടസഖികള് അഷ്ടലക്ഷ്മിമാര്. അഷ്ടസഖികള് അവരാണല്ല എല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടി, ഭഗവാന്റെ ആദരാണിക്കും വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തു. ഓക്കെ, ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ വേറെ സംശയങ്ങളുണ്ട് ഇന്നത്തെ ക്വസ്റ്റ്യൻസിൽ? ഓക്കെ പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ ഒന്ന് കൃഷ്ണ. ഗൂഗിൾ അറ്റൻഡൻസ് ഇടാൻ പറയണേ, ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട് എന്ന് പറയണേ. ഹരേ കൃഷ്ണ. എല്ലാവരും അറ്റൻഡൻസ് ഇടൂ, കുറച്ച് സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് അമ്പലത്തിൽ, അതാണ്. അറ്റൻഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതില് പേരും ഫോൺ നമ്പറും ഡേറ്റും മാത്രല്ലേ ചോദിക്കുന്നുള്ളൂ? ഹരേ കൃഷ്ണ. അതെ അതെ, ചാറ്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാല് അറ്റൻഡൻസ് എടുക്കണ്ട, അതിൽ ക്ലിക്ക് ചെയ്യാം. ഞാൻ സ്ക്രീനിൽ കാണുന്നുണ്ട് ഞാൻ ചെയ്യണത്? ഇല്ല, കാണുന്നില്ല. ലിങ്കിലല്ലേ ക്ലിക്ക് ചെയ്യണ്ടേ? ലിങ്ക് ഉണ്ടല്ലോ, ലിങ്കുമ്മ ക്ലിക്ക് ചെയ്യാം. ചാറ്റ് ബോക്സിന്റെ മുകളിൽ ചാറ്റ് ബോക്സിൽ ഒരു ക്ലിക്ക് ചെയ്യുമ്പോ ലിങ്ക് കാണാം, HTTPS DOS എന്ന് പറഞ്ഞിട്ട്. അതുമ്മ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമ്മുടെ പേരും ഫോൺ നമ്പറും ഡേറ്റും ചോദിക്കും. അപ്പൊ ഡേറ്റുമ്മ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡേറ്റ് വരും, അതുമ്മ തന്നെ ക്ലിക്ക് ചെയ്യുക, സബ്മിറ്റ് അടിക്കും. അപ്പൊ നമ്മുടെ അറ്റൻഡൻസ് ഇതിലേക്ക് കാണാൻ പോകും. നമ്മൾ ഇന്ന് ഇവിടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തെന്ന് മനസ്സിലാവും. ഇന്ന് കുറെ പേരില്ലല്ലോ, അത് പങ്കാല കൊണ്ടല്ലേ? കുഴപ്പമില്ല, ഇന്നത്തെ പോട്ടെ. അതിന് നാളെ എടുക്കാൻ, നമുക്ക് എല്ലാ ദിവസവും എടുക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്. ശരി, ഓക്കെ, ക്ലിയർ ആയില്ലേ? ക്ലിയർ ആയി. ഹരേഷ്, നമുക്കപ്പൊ നിർത്താം. നമുക്കിനി ഹരേ കൃഷ്ണ മാതാജി. പ്രഭു, ആ ഗൂഗിൾ അറ്റൻഡൻസിന്റെ ലിങ്ക് ഒന്നുകൂടി ഇടാൻ പറയൂ, എന്റെ ചാറ്റ് ബോക്സിൽ കാണുന്നില്ല. അത് ഒരിക്കൽ കട്ടായി പോയിഞ്ഞു മാതാജി, അതുകൊണ്ടാണോന്ന് അറിയില്ല, കാണുന്നില്ല ഇപ്പൊ അതില്. അത് കട്ടായി പോകും, അത് ശരിയാ. ഒന്നുകൂടി ഒന്ന് ഇടാവോ? ചാറ്റ് ബോക്സിൽ ഉണ്ട്, അത് മേലെ തന്നെ ഉണ്ട്. മാതാജി ഇട്ടിട്ടുണ്ട് മാതാജി, രണ്ടാമത് നോക്കിയേ. ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇട്ട് രണ്ടാമത് ഇട്ടിട്ട് ഇപ്പൊ വന്നു മാതാജി. ഇപ്പോഴായിരിക്കും വന്നത്. ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ കേറാത്തോണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, എല്ലാവരും ടൈമിന് കാരണം. ഹരേഷ്, ടൈമിന് കേറാത്തോണ്ടായിരുന്നു. അല്ല മാതാജി, ഉണ്ടായിരുന്നു, അത് കട്ടായി പോയതാണ്. അത് ശരിയാ, കട്ടായി പോയി കഴിഞ്ഞാൽ കിട്ടൂല, വീണ്ടും പോകും നമ്മുടെ അടുത്ത്. അത് ശരിയാ. അപ്പൊ നമുക്ക് നിർത്താം. ഓക്കെ, അപ്പൊ നാളെ മറ്റന്നാള് 2-3 ദിവസം ഉണ്ടാവില്ല ക്ലാസ്. വീണ്ടും നമ്മൾ പോവാണ്, ഇടയ്ക്കിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഹോളി, ഹരേഷ്ണ. ഹാപ്പി ഹോളി. ഹാപ്പി ഹോളി മാതാജി, ഹരേഷ്ണ. 2 ദിവസം ക്ലാസ് ഉണ്ടാവില്ല. മാതാജി വരിക. പ്രഭുജി വ്രതത്തിലാണോ ഒന്ന്? ആ, വ്രതത്തിലാണ്. അപ്പൊ നാളെ 2 ദിവസം ഉണ്ടാവും. അപ്പൊ മായപ്പൂര് പോവാണ്, അപ്പൊ ഉണ്ടാവില്ല 2 ദിവസം ക്ലാസ് കേട്ടാ. 2 പേരും ഉണ്ടാവില്ല. മാതാജി പറഞ്ഞു രാവിലെ. പറഞ്ഞല്ലേ അല്ലേ? ശരി ശരി. അതെ, സമയത്തൊന്ന് നാമം ചോദിക്കാനേ എല്ലാവരും ഓർമ്മിപ്പിക്കണേ പ്രഭുജി. എന്താ? ഇന്ന് നാമം ചോദിക്കാനേ, ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മദിവസല്ലേ? യെസ് യെസ് യെസ്, മാതാജി ഓർമ്മിപ്പിച്ചത് നന്നായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ജന്മദിവസം എന്നറിയാലോ അല്ലേ, അവതാര ദിവസമാണ്. അപ്പൊ പലരും എടുത്തിട്ടുണ്ടാവില്ല, എടുക്കാൻ പറ്റും, കാലത്തുള്ളവരോട് പറഞ്ഞിട്ടുണ്ടാവും. ഇന്ന് എടുക്കാൻ പറ്റും. ഇന്ന് ശരിക്കും ഏകദേശ വ്രതം തന്നെയാണ്, വ്രതം എടുക്കണം നമുക്ക്. പക്ഷെ വെറുതെ ഇല്ലാത്തവരെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചു നേരം കൂടുതൽ നാമം ജപിക്കുന്നു. ഓക്കെ, അറ്റൻഡൻസ് ഇടാൻ പറ്റുന്നില്ല. അപ്പൊ മാതാജിയുടെ പേരൊന്ന് നോട്ട് ചെയ്തോ മാതാജി. ആരായിരുന്നു? കനകമ്മ. കനകമ്മ, ശരി. ഓക്കെ, അപ്പൊ നമുക്ക് നിർത്താം. എന്റെ പേര് ഇട്ടിട്ടില്ലേ? ഹരേഷ്ണ മാതാജി, ഹരേഷ്ണ പ്രണാമം. ഇപ്പൊ നമുക്ക് നിർത്താം. പഞ്ചകൽപരൂപച്ച കൃപാസന്ധ്യാപച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തി ഭുവാദിക്ക് ഗുരുദേവിക്ക്. ഹരേഷ്ണ.
എല്ലാവരും അൺമ്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു 3 പ്രാവശ്യം സംസാരിക്കാം. അൺമ്യൂട്ട് ചെയ്യാം. പ്രണാമം പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് ഹരേ പ്രണാമം.